വാർത്തകൾ വിശദമായി. കൊടുങ്ങല്ലൂർ ഉപജില്ലാ കലോത്സവ സംഘാടക സമിതിയിൽ ബി ജെ പിക്ക് മതിയായ പ്രാതിനിധ്യം നൽകിയില്ലെന്ന് ആക്ഷേപം. ഉപജില്ലാ കലോത്സവം ഇടതുപക്ഷ കലോത്സവമായി മാറ്റുന്നതായി ആരോപിച്ച് സംഘാടക സമിതി രൂപീകരണ യോഗത്തിൽ നിന്നും ബി ജെ പി കൗൺസിലർമാർ ഇറങ്ങിപ്പോയി. ഏകപക്ഷീയമായി ഇടതുപക്ഷ കൗൺസിലർമാരെ മാത്രം ഉൾപ്പെടുത്തി ഇടതുപക്ഷ അധ്യാപക യൂണിയൻ നേതാക്കളും നഗരസഭാ ഭരണാധികാരികളും സംഘാടക സമിതി രൂപീകരിച്ചതിൽ പ്രതിഷേധിച്ചാണ് ഇറങ്ങിപ്പോക്ക് നടത്തിയതെന്ന് ബി ജെ പി നഗരസഭാ പാർലമെന്ററി പാർട്ടി നേതാവ് ടി എസ് സജീവൻ പറഞ്ഞു. ഈ വരുന്ന നവംബർ 15, 16, 17, 18 തീയതികളിൽ നടക്കുന്ന ഉപജില്ലാ യുവജനോത്സവത്തിൻ്റെ ഭാഗമായി ഇന്ന് കോട്ടപ്പുറം സ്കൂളിൽ അതിൻ്റെ സംഘാടക സമിതി രൂപീകരണമായിരുന്നു. ആ രൂപീകരണവുമായി ബന്ധപ്പെട്ട് വിവിധ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളെയും ജനപ്രതിനിധികളെയും പൊതുസമൂഹത്തിൽ പല ആളുകളും ഉൾപ്പെടുത്തിക്കൊണ്ട് നിന്നൊരു സംഘാടക സമിതി ഇവിടെ രൂപീകരിക്കുകയുണ്ടായി. ആ രൂപീകരിച്ച സംഘാടക സമിതിയിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ കൊടുങ്ങല്ലൂർ നഗരസഭയിൽ 21 കൗൺസിലർമാർ നിലനിൽക്കെ അവർക്ക് വേണ്ടത്ര പ്രാതിനിധ്യം ഉൾപ്പെടുത്തി കൊടുക്കാതെ തീർച്ചയായും എൽ ഡി എഫ് ഭരണസമിതിയുടെ കൊടുങ്ങല്ലൂർ നഗരസഭയുടെ എൽ ഡി എഫ് ഭരണസമിതിയുടെ കൈകടത്തലിൻ്റെ അടിസ്ഥാനത്തിൽ അതുപോലെ തന്നെ ഇടതുപക്ഷ അധ്യാപക യൂണിയൻ്റെ നേതൃത്വത്തിലുള്ള കൈകടത്തലിൻ്റെ അടിസ്ഥാനത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ ജനപ്രതിനിധിയായിട്ടുള്ള കൗൺസിലർമാർക്ക് യാതൊരുവിധ പ്രാതിനിധ്യം തരാതെ ഏകാധിപത്യപരമായിട്ട് ഇവിടുത്തെ യുവജനോത്സവം എൽ ഡി എഫിൻ്റെ യുവജനോത്സവമായി മാറ്റാനുള്ള പരിപാടിയാണ് ഇവിടെ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം വിദ്യാർത്ഥികളെ സംബന്ധിച്ച് രാഷ്ട്രീയ പ്രേരിതമല്ലാത്ത അല്ലെങ്കിൽ രാഷ്ട്രീയമില്ലാത്തൊരു രീതിയിൽ പ്രവർത്തിക്കേണ്ട യുവജനോത്സവം ഇന്ന് ഈ കൊടുങ്ങല്ലൂരിൽ നടക്കുന്ന ഉപജില്ലാ യുവജനോത്സവത്തിൽ ഇവിടുത്തെ ചെയർപേഴ്സണും അതുപോലെ തന്നെ വൈസ് ചെയർമാൻ്റെയും നേതൃത്വത്തിൽ ഇത് പാർട്ടിയുടെ ഒരു പരിപാടിയാക്കി മാറ്റിയെടുക്കാനുള്ള ശ്രമമാണെന്ന് ഇവിടെ നടക്കുന്നത്. അതിന് ഭാരതീയ ജനതാ പാർട്ടിയുടെയും ബി ജെ പി കൗൺസിലർമാരുടെയും ശക്തമായ പ്രതിഷേധം അറിയിക്കുകയാണ്. തന്നെ ഇത് കുട്ടികളുടെ പരിപാടി ആയതിൻ്റെ പേരിൽ നമ്മൾ പൂർണ്ണമായിട്ട് ഇതിൻ്റെ അകത്ത് സഹകരിക്കും. അതോടൊപ്പം തന്നെ ഇതിൻ്റെ അകത്ത് വരുന്ന സംഘാടക സമിതിയിൽ ഒന്നും തന്നെ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രതിനിധികളോ അതേ ബി ജെ പിയുടെ കൗൺസിലർമാരോ പങ്കെടുക്കില്ലെന്നും ഈ കാര്യത്തിൽ യാതൊരുവിധ സഹകരണം അവരുമായിട്ട് സംഘാടക സമിതിയുമായിട്ട് യാതൊരുവിധ സഹകരണം ഉണ്ടാവില്ലെന്ന് അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ യുവജനോത്സവത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ സഹകരണവും വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും കൂടെ നിൽക്കുന്നതാണ് ഈ സമയത്ത് പറയാനുള്ളത്. കൗൺസിലർമാരായ ഒ എൻ ജയദേവൻ, രശ്മി ബാബു, ശിവറാം, പരമേശ്വരൻ കുട്ടി, സുമേഷ്, ധന്യ, ഷൈൻ, റീന, അനിൽ, ജ്യോതിലക്ഷ്മി തുടങ്ങിയവർ ഇറങ്ങിപ്പോക്കിൽ പങ്കെടുത്തു. ഇടതുപക്ഷ കൗൺസിലർമാർക്കും ഇടതുപക്ഷ അധ്യാപക യൂണിയൻ ഭാരവാഹികൾക്കും കൂടുതൽ പ്രാതിനിധ്യം നൽകി ഉപജില്ലാ കലോത്സവം ഇടതുപക്ഷ കലോത്സവമാക്കി മാറ്റുവാൻ ശ്രമിക്കുന്ന നഗരസഭയുടെ നടപടിയിൽ ബി ജെ പി കൊടുങ്ങല്ലൂർ മണ്ഡലം പ്രസിഡന്റ് കെ എസ് വിനോദ് പ്രതിഷേധിച്ചു. കൊടുങ്ങല്ലൂർ എം എൽ എയും നഗരസഭയും ചേർന്ന് കലോത്സവം ഇടതുപക്ഷ കലോത്സവമാക്കി മാറ്റുവാൻ ശ്രമിക്കുകയാണെന്നും വിനോദ് ആരോപിച്ചു.